Hi all, Assalamu alaikum. Once again welcome back to my channel Bitter Sweet. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത് ഒരു അടിപൊളി ഇഫ്താർ സ്നാക്കുമായിട്ടാണ് കേട്ടോ. എഗ്ഗ് കബാബ്. ഈ ഒരു റെസിപ്പിയിലേക്ക് കിടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ ഓപ്ഷൻ പ്രസ് ചെയ്യണേ. അപ്പോൾ ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കിടക്കാം. ഇതിനായി ഞാൻ എടുത്തിട്ടുള്ളത് 5 പുഴുങ്ങിയ മുട്ടയും അതുപോലെ 3 അത്യാവശ്യം വലിപ്പമുള്ള ഉരുളക്കിഴങ്ങുമാണ്. എങ്ങാനും നിങ്ങളുടെ കയ്യിലുള്ള ഉരുളക്കിഴങ്ങ് ചെറുതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എണ്ണം കൂട്ടാട്ടോ. 2 മീഡിയം സൈസിലുള്ള വലിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, മല്ലിയില, കറിവേപ്പില, 2 ടീസ്പൂൺ വെളുത്തുള്ളി, ഇഞ്ചി, ചീരമുളകും കൂടെ ചേർത്തിട്ടുള്ള പേസ്റ്റ്. ഇനി നമുക്ക് നേരത്തെ പുഴുങ്ങി വെച്ച മുട്ടയെ ഓരോന്നും 4 ഭാഗങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ഉരുളക്കിഴങ്ങ് ഒന്ന് നന്നായിട്ട് ഉടച്ചെടുക്കാം. നന്നായി ഉടഞ്ഞതിന് ശേഷം ഇതിലേക്ക് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ച മിക്സുകൾ ചേർത്തി കൊടുക്കാം. സവാള, വെളുത്തുള്ളി, ഇഞ്ചി, ചീരമുളകും കൂടെ ചേർത്ത് തയ്യാറാക്കിയ 2 സ്പൂൺ പേസ്റ്റ്, കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞത്, അതുപോലെ മല്ലിയിലയും ചെറുതായിട്ട് അരിഞ്ഞത്, ഇത്രയും ചേർത്തി കൊടുക്കുക. ഇതിലേക്ക് 1 സ്പൂൺ കുരുമുളക് പൊടി, അതുപോലെ 1 സ്പൂൺ ചാറ്റ് മസാല, എരിവിനനുസരിച്ച് മുളക് പൊടി, പിന്നെ പാകത്തിന് ഉപ്പിടുന്ന വീഡിയോ എൻ്റെ കയ്യിൽ നിന്നും മിസ്സായിട്ടുണ്ട് കേട്ടോ. ഇത്രയും ചേരുവകൾ ചേർത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് ഒരു ഉരുളയാക്കി കയ്യിലിട്ട് പരത്തിയെടുക്കാം. കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് എണ്ണ തടവി കൊടുക്കാവുന്നതാണ് കേട്ടോ. നന്നായി പരത്തിയതിന് ശേഷം നമുക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ച ഓരോ എഗ്ഗ് പീസും ഇതിൽ വെച്ചിട്ട് നമുക്ക് കവർ ചെയ്തെടുക്കാം. നന്നായി കവർ ചെയ്തതിന് ശേഷം നമുക്കിതിനെ ഉന്നക്കായ പരുവത്തിൽ ഒന്ന് ഷേപ്പാക്കി എടുക്കാം. കയ്യിൽ വെച്ച് തന്നെ നമുക്ക് സിമ്പിളായിട്ട് ഇതിനെ ഷേപ്പാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. ബാക്കിയുള്ളവയും ഇതുപോലെ തന്നെ കയ്യിൽ വെച്ച് പരത്തിയിട്ട് എഗ്ഗ് വെച്ചിട്ട് ഷേപ്പാക്കി എടുക്കാം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് കോട്ടിംഗ് ആണ്. ഇതിന് വേണ്ടിയിട്ട് ഞാൻ 3 സ്പൂൺ മൈദ, അതിലേക്ക് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് ഒരു മിശ്രിതം തയ്യാറാക്കുന്നുണ്ട്. പാകത്തിന് ഉപ്പും കൂടെ ചേർത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ കൺസിസ്റ്റൻസിയാണ്, ഓവറായിട്ട് തിക്കാവരുത്. ഒരു കോട്ടിങ് റെഡിയായി കഴിഞ്ഞാൽ നമുക്ക് ഓരോ കബാബും എടുത്തിട്ട് ഈ കോട്ടിങ്ങിലൊന്ന് മുക്കിയെടുക്കാം. അപ്പോൾ ഓരോന്നും മുക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ആ മുക്കിയ ഓരോ കബാബും ബ്രെഡ് ക്രംസിലൊന്നും ഇട്ടിട്ട് മൊത്തമായിട്ട് കവർ ചെയ്തെടുക്കണേ. ഇങ്ങനെ നമുക്ക് ഓരോ കബാബ് പീസും കോട്ടിങ് കൊടുത്തുകൊണ്ട് ബ്രെഡ് ക്രംസിലിട്ടിട്ട് കവർ ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇവിടെ ഇപ്പോൾ ഞാൻ എല്ലാ കബാബും ബ്രെഡ് ക്രംസിലിട്ടിട്ട് കവർ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട്. നമുക്കിതൊരു 15 മിനിറ്റ് ഫ്രിഡ്ജിലൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി നമുക്ക് ഓരോ കബാബും ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ഭാഗം വേവ് പാകമായതിനു ശേഷം നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. വേവ് പാകമായതിനു ശേഷം നമുക്കിതൊന്ന് കോരിയെടുക്കാം. അപ്പോൾ നമ്മുടെ
എഗ്ഗ് കബാബ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഇഫ്താർ സ്നാക്കാണ്, ഒരു അടിപൊളി ഇഫ്താർ സ്നാക്കാണ് കേട്ടോ ഇത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യണേ. അപ്പോൾ ഫ്രണ്ട്സ്, താങ്ക്സ് ഫോർ വാച്ചിങ്. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബൈ ബൈ.